Come, sit, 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 sit. No, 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 no. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സുഹൃത്ത് വിഷ്ണുനാഥ് SP ഫ്രം സ്മാർട്ട് ഇന്ത്യൻ മൊബൈൽ ക്രൂ വർക്കല. നിങ്ങൾക്കേവർക്കും ആശാൻസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാരാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ഇത് നമ്മുടെ ഒരു വളർത്തുനായയാണ്, ടോം. ഇവനെ എവിടെ നിന്നാണ് കിട്ടിയതെന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. ഒരു ഏതാണ്ട് ഒരു വർഷത്തിന് മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ചും വാട്സാപ്പിലൂടെയും അല്ലാതെ കമൻറ്റ് ചെയ്തുമൊക്കെ ചോദിച്ചിരുന്നു നാടൻ പട്ടിയെ എങ്ങനെയാണ് പരിപാലിക്കേണ്ടതെന്നും. ഒരുപാട് പേർക്ക് നാടൻ പട്ടി വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇത്രയും ഒരു റെസ്പോൺസ് പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഒരുപാട് ചെറുപ്പക്കാർ 18-20 വയസ്സൊക്കെ ഉള്ള ചെറുപ്പക്കാർക്ക് നാടൻ പട്ടിയെ വളർത്തണമെന്നും ഒക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്കറിയത്തില്ല എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് അറിയത്തില്ല. എനിക്കും സത്യം പറഞ്ഞാൽ അറിയത്തില്ലായിരുന്നു. അവനെ കിട്ടുമ്പോൾ എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഒരു രീതിയിൽ അവനെ അങ്ങ് വളർത്തി. അതുപോലെ അടുത്തുള്ളവരുടെ അടുത്തൊക്കെ ചോദിച്ചിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി ആ രീതിയിലാണ് അവനെ വളർത്തിയത്. അപ്പോൾ മാക്സിമം പറ്റുന്നവർക്കൊക്കെ ഞാൻ അതിനുള്ള റിപ്ലൈ കൊടുത്തിരുന്നു, എങ്ങനെയാണ് വളർത്തേണ്ടതെന്നും ആദ്യം ഇതിനെ പരിചരിക്കേണ്ടത് എങ്ങനെയാണെന്നും. ഇപ്പോൾ ഇവനെ എനിക്ക് കിട്ടിയത് ഒരു 7 ദിവസം പ്രായമുള്ളപ്പോഴാണ്. ആ കിട്ടിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ വീഡിയോ പോയി നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് വളർത്തേണ്ടതെന്നൊന്നും ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് ചോദിച്ചതനുസരിച്ച് ഞാനപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഞാൻ എങ്ങനെയാണ് വളർത്തിയതെന്ന് വെച്ചാൽ എനിക്കൊരു 7 മാസം പ്രായമുള്ളപ്പോഴാണ് കിട്ടിയത്. ഇതിന് ഫുഡൊക്കെ എങ്ങനെ കൊടുക്കണമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ 7 ദിവസം പ്രായം തൊട്ട് ഒരു മാസം വരെ നമുക്ക് പാല് കൊടുക്കാം. അതായത് നമ്മൾ സാധാരണ പശുവിൻ പാല് തിളപ്പിച്ചിട്ട് അതൊരു 50 മില്ലി പാലും 50 മില്ലി വെള്ളവും കൂടെ ചേർത്ത് ഒരു മാസം അതുപോലെ നിങ്ങൾക്ക് കൊടുക്കാം. ഒരു മാസം വരെ 100 മില്ലി വെച്ച് 3 നേരം, അതായത് 50 മില്ലി പാലും 50 മില്ലി വെള്ളവും ചേർത്ത് 100 മില്ലി, അങ്ങനെ ഒരു 3 നേരം കൊടുത്താൽ മതിയാവും. ഒരു മാസത്തോളം അത് മതിയാവും. അത് കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് ഈ 100 മില്ലി എന്നുള്ളതൊരു 150-200 മില്ലിയാക്കി 3 നേരം കൊടുക്കാം. അതിനകത്ത് ഒരു ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് കൊടുക്കാം. ഈ പാലിനകത്ത് 1-2 ബിസ്ക്കറ്റ്, നമ്മുടെ സാധാ പാർലേജി അതുപോലെയുള്ള ഏതെങ്കിലും ബിസ്ക്കറ്റ് വാങ്ങി പൊടിച്ചിട്ട് കൊടുക്കാം. ഒരു 2 മാസം വരെ അങ്ങനെ പോകും. അത് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ചോറൊക്കെ ഒന്ന് കുഴച്ച് ചോറിനകത്ത് കുറച്ച് മീൻകറി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു 3 മാസം കഴിഞ്ഞാൽ പിന്നെ അവന് ഏതാഹാരവും കൊടുക്കാം. ഈ ചിക്കൻ്റെ പീസോ അതുപോലെ തന്നെ മീനിൻ്റെ പീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ 3 മാസം കഴിഞ്ഞാൽ ധൈര്യമായിട്ട് കൊടുക്കുക. ഞാൻ അങ്ങനെയാണ് കൊടുത്തത്. ഞാൻ ഡോഗ് വളർത്തുന്ന ആളൊന്നുമല്ല വലുതായിട്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിലും ഞാൻ വളർത്തിയ ഒരു രീതി അനുസരിച്ചാണ് പറയുന്നത്, നാടൻ രീതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറെ അടുത്തെങ്കിലും അഡ്വൈസ് കിട്ടുമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ വളർത്താവുന്നതാണ്. അതുപോലെ ഇതിനെ കുളിപ്പിക്കുന്നത്, നിങ്ങൾ നല്ല ചൂടുള്ള കാലാവസ്ഥയിലാണ് പട്ടി വളരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു 2 ദിവസത്തിലൊരിക്കൽ ഇതിനെ കുളിപ്പിക്കണം. കാര്യം ഇതിൻ്റെ ശരീരത്ത് നല്ല ചൂട് കാണും. അപ്പോൾ 2 ദിവസത്തിലൊരിക്കൽ കുളിപ്പിക്കാം. ചൂടില്ല, ചെറിയ തണുത്ത കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഒരു 4 ദിവസത്തിലൊരിക്കൽ കുളിപ്പിച്ചാൽ മതി. പിന്നെ എല്ലാ വാക്സിനേഷനുകളും ഇതിന് 3 മാസം കഴിഞ്ഞിട്ടേ കൊടുക്കാവുള്ളൂ. അപ്പോൾ 3 മാസം കഴിഞ്ഞോടെ അടുത്തുള്ള മൃഗാശുപത്രിയിൽ പോയിട്ട് ഇതിന് വാക്സിനേഷൻ എടുക്കണം. അപ്പോൾ വാക്സിനേഷൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പോയിട്ട് നോക്കാവുന്നതാണ്. 3 മാസം കഴിഞ്ഞോടെ ആൻറ്റി റാബീസ് വാക്സിനും അതുപോലെയുള്ള ചില വൈറസുകൾക്കെതിരായിട്ടുള്ള വാക്സിനൊക്കെ ഉണ്ട്. അതൊരു 2 വാക്സിനാണ്. അത് 2 ഡോസ് ഉണ്ട്. ഒരു മെയിൻ ഡോസും അതുപോലെ ബൂസ്റ്റർ ഡോസ്, അങ്ങനെ 2 ഡോസാണ് വരുന്നത്. ഇത് 2 വാക്സിനും 2 ഡോസ് എടുക്കേണ്ടി വരും. അതായത് ഒരെണ്ണം എടുത്തു കഴിഞ്ഞിട്ട് 1 മാസം കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത വാക്സിൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരും തീർച്ചയായിട്ടും ആൻറ്റി റാബീസ് വാക്സിൻ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. മറ്റേ വാക്സിൻ അത്ര നിർബന്ധമൊന്നുമില്ല, എടുക്കണമെന്നൊന്നുമില്ല. ആൻറ്റി റാബീസ് വാക്സിൻ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. അതുപോലെ തന്നെ ഈ വിരയ്ക്കുള്ള മരുന്നും ഒരു 3-4 മാസം ആകുമ്പോൾ വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കാം. വിരയ്ക്കുള്ള മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അതും ഇതുപോലെ തന്നെ 2 ടൈമായിട്ടാണ്. അത് മെഡിക്കൽ സ്റ്റോറിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ അവർ തന്നെ പറഞ്ഞു തരും അത് കൊടുക്കേണ്ട രീതി. അതും ഒരു 3-4-5-6 മാസം ആയതിനു ശേഷം കൊടുത്താൽ മതി വിരയുടെ മരുന്ന്. പിന്നെ ഇതിന് കണ്ടുവരുന്ന, അതായത് തുടക്ക സമയത്തിലൊക്കെ ഇതിന് കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ പുഴുക്കുത്തെന്ന് പറയുന്ന പ്രശ്നം. അതായത് ഈ രോമമൊക്കെ ഇളകിപ്പോയി റൗണ്ടായിട്ട് ചൊറി പോലെ വരും. അത് ഇതിനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് അതിനുള്ളൊരു മരുന്ന് വാങ്ങിച്ചു.
അകത്ത് അതിന് ആഹാരത്തിൽ ചേർത്ത് കൊടുക്കാനായിട്ടൊരു മരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ലിക്വിഡ് രൂപത്തിലുള്ള ഒരു മരുന്ന്, അതുപോലെ തന്നെ പുറത്ത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഒരു ഷാമ്പു ഉണ്ട്, അതിട്ട് കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു 2 ആഴ്ച 3 ആഴ്ച കൊണ്ട് അത് പൂർണ്ണമായിട്ടും മാറും. ഇല്ലെങ്കിൽ മൃഗാശുപത്രിയിൽ തന്നെ അവരൊരു മരുന്ന് തരും, അത് വേപ്പെണ്ണയിൽ കുഴച്ചൊക്കെ ഇടാം. അതിനേക്കാളും പെട്ടെന്ന് ഫലം തരുന്നത് ഞാൻ പറഞ്ഞ ഈ മരുന്നാണ്. കുറച്ച് വില കൂടുതലാണ്, ഒരു 500-600 രൂപ അതിന് ചിലവാകും. അത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും. പിന്നെ നാടൻ പട്ടികൾ നമ്മൾ സാധാരണ പരിശീലനമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇണങ്ങുന്ന പട്ടികൾ തന്നെയാണ്, ഇണങ്ങാതെയൊന്നുമില്ല. ഞാനിപ്പോൾ അവനെ കൂടുതൽ പരിശീലനമൊന്നും കൊടുക്കാത്തതുകൊണ്ടാണ്. കാര്യം നമ്മൾ പരിശീലനം കൊടുക്കുന്നത് ഏതാണ്ട് ഒരു 8-9 മാസം പ്രായമായതിനു ശേഷം പരിശീലനം കൊടുത്താൽ മതി. കാര്യം അതുവരെ അവരുടെ ഒരു കളിപ്രായമാണ്, അവരുടെ ഒരു ബാല്യകാലം എന്ന് പറയാം. പട്ടികളെ 1 വയസ്സ് വരെ അവരുടെ ഒരു ബാല്യകാലമാണ്. അപ്പം ആ സമയത്ത് നമ്മൾ കൂടുതൽ പരിശീലനം കൊടുത്താൽ അത് പെട്ടെന്ന് അതിനേക്കത്തില്ല. ഇപ്പോൾ ഒരു ഇതിന് ഏതാണ്ട് 1 വയസ്സാവാറായി, 10 മാസത്തോളമായി. ഇപ്പോൾ അത് കുറച്ച് പക്വത വന്നിട്ടുണ്ട്. പക്വത വന്നതിന് ശേഷം നമ്മൾ പെട്ടെന്നത് ഗ്രഹിക്കാനുള്ള ഒരു കഴിവ് അതിന് വരും. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും പരിശീലനം കൊടുത്താൽ പെട്ടെന്നത് റെഡിയായി വരും. അപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, ഇപ്പോൾ ഇവന് പരിശീലനങ്ങൾ കൊടുക്കേണ്ട സമയമായി. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഉടനെ ചെയ്യാം. ഇവനെ പരിശീലനം തുടങ്ങിയതിന് ശേഷം അതിൻ്റെ ഒരു വീഡിയോയും ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇവൻ എല്ലാ സാധനവും കഴിക്കും. ഞാൻ എന്തൊക്കെ സാധനം കഴിക്കുന്നോ അതെല്ലാം ഇവനും കഴിക്കും. പിന്നെ അധികമായിട്ട് കഴിക്കുന്നത് ഈ എല്ലുകളൊക്കെ, അതായത് ചിക്കൻ്റെയൊക്കെ എല്ലൊക്കെ കൊടുക്കാം. എല്ലൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ എല്ലിനും അതുപോലെ പല്ലിനും ഒക്കെ ബലം കിട്ടാനായിട്ട് നല്ലതാണ്. പിന്നെ ഇത് കുറേയൊക്കെ തുടങ്ങി കുറച്ച് ആക്റ്റീവായി കഴിഞ്ഞാൽ യവനെ രാത്രി സമയമെങ്കിലും തുറന്നു വിടണം. എപ്പോഴും കെട്ടിയിട്ടോ അല്ലെങ്കിൽ കൂട്ടിനകത്തിട്ടോ ഈ നാടൻ പട്ടികളെ വളർത്തരുത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റാണ്. കാര്യം നാടൻ പട്ടികൾ എപ്പോഴും അവർ പുറത്തിങ്ങനെ നടക്കുന്ന ഫ്രീ ആയിട്ട് നടക്കുന്ന ഒരു മൈൻഡുള്ളവരാണ് നാടൻ പട്ടികൾ. അപ്പോൾ അതിൻ്റെ ഒരു ജീനാണല്ലോ ഇതും. അപ്പം ഇതിനെ നമ്മൾ കുറേ നാൾ കൂട്ടിൽ അടച്ചിട്ട് വളർത്തിയാലും അവരൊരു എനർജി വേറെ അതായത് കൺവെർട്ടായി അവർക്ക് ഒരു ഭ്രാന്ത് പോലെയുള്ള അതാണ് ഈ കെട്ടിയിട്ട് വളർത്തിയ ആൾക്കാർ പറയും, കെട്ടിയിട്ട് വളർത്തിയ പട്ടിക്ക് ശൗര്യം കൂടുമെന്ന്. അത് പക്ഷേ ശൗര്യം കൂടുന്നതല്ല, അതിൻ്റെ മാനസികമായിട്ടുള്ളൊരു പ്രശ്നം വരുമ്പോഴാണ് അങ്ങനെ അത് എപ്പോഴും കുരയ്ക്കാനും കടിക്കാനും ചാടാനും ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ അതിന് രാത്രി സമയങ്ങളിലെങ്കിലും ഫ്രീ ആയിട്ട് വിടണം. ഇപ്പോൾ ഇതിനെ കെട്ടിയിട്ട് വളർത്തിയ ഇതിൽ കൂടെ തടിയെല്ലാം വന്നേനെ, പക്ഷേ രാത്രി ഇത് നല്ല ആക്ടിവിറ്റികളും ഓടുകയും ചാടുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ആണ് അതിനിപ്പം വലിയ തടിയില്ലാത്തത്. അപ്പം ചുറ്റിനും മതിൽ വേണം, ഓടിപ്പോകാത്ത രീതിയിൽ മതിലുണ്ടെങ്കിൽ മാത്രമേ തുറന്നു വിടാവൂ. ഇല്ലെങ്കിൽ ഒരു നീളമുള്ള ഒരു ചങ്ങലയോ ഒക്കെ കെട്ടിയിട്ടാൽ മതിയാവും. എന്നിട്ട് നമ്മൾ കുറച്ച് സമയമൊക്കെ പുറത്ത് കൊണ്ട് കറങ്ങണം. അതിന് എപ്പോഴും അടച്ചിടുന്നത് അതിനൊരു മടുപ്പുണ്ടാക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ തന്നെ നാടൻ നായകളെ വളർത്തേണ്ട കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫുഡിൻ്റെ കാര്യത്തിലാണ് കൂടുതൽ ആൾക്കാരും എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. ചെറിയ കുഞ്ഞാണ്, പാല് കുടിക്കുന്ന പ്രായമാണ്, അപ്പോൾ അതിനെന്ത് ഫുഡ് കൊടുക്കണം? നമ്മുടെ പശുവിൻ്റെ പാല് തന്നെ നേർപ്പിച്ച് കൊടുക്കണം. 1:1 എന്നുള്ള രീതിയിൽ ഒരു ഭാഗം വെള്ളവും ഒരു ഭാഗം പാലുമായിട്ട് ആദ്യം കൊടുക്കാവൂ. പിന്നെ അത് നമ്മൾ 1 ആഴ്ച 2 ആഴ്ച കൊടുത്തതിന് ശേഷം കുറേശ്ശെ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൊടുക്കാം. കാര്യം അവർക്ക് ദഹനത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് 1 മാസമായി കഴിഞ്ഞാൽ നമുക്ക് സാധാ പാല് തന്നെ മിക്സ് ചെയ്യാതെ കൊടുക്കാൻ കഴിയും. അപ്പോൾ അതായിരുന്നു കൂടുതൽ ആൾക്കാരും സംശയമായിട്ട് ചോദിച്ചത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ വളർത്തിയത് അങ്ങനെയാണ്, അവനൊരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കൂടുതലൊന്നും ആരുടെ അടുത്ത് ചോദിക്കാൻ പോയില്ല. ഞാൻ ഒരു ചെറിയ അറിവൊക്കെ വെച്ച് അങ്ങ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും അത് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ അതിനുള്ള മറുപടി തരാം. ഇല്ലെങ്കിൽ വേറൊരു വീഡിയോ കൂടെ ഞാനത് പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഞെക്കിയേക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ഗുഡ് ബൈ.